ഷൈനിയെ നല്ല കൊടംപുളിയിട്ട മീൻകറിയുടെ മണം വരുന്നല്ലോ ഡി. അതൊക്കെ പറയാമച്ചി, അത് ഡയനയിലെയാ. എന്റെ അമ്മച്ചി, ഡയനയുടെ മണം അടിച്ച വായി കപ്പലോടും കപ്പൽ. Diana, the complete family restaurant at Pathnamthitta, providing different varieties of South Indian, North Indian and Chinese dishes. Delicacies prepared by experienced chefs. We provide home deliveries too. Diana Restaurant, Aban Junction, Pathnamthitta. Ruchiyode rasakootumayi, Diana. Unnatha nilavaramennu koppikoshicha thattiyeduthathu kodikal. Kaippettathu Pathnamthitta roadinte thakarchayum unnatha nilavarathil. Pothumaramathu udyogastharkku uddishta karyathinte upakarasmaranam kararukarenethire nadapadi edukkan madi. Kaippettathu Pathnamthitta റോഡ് ഉന്നത നിലവാരത്തിലാണ് ടാറിംഗ് നടത്തിയതെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ ഏറെ ദുരിതപൂർവമാണ്. റോഡിലൂടെ യാത്ര ചെയ്താൽ നടു ഒടിയും എന്നത് സാരം. BM&BCയിൽ ടാറിംഗ് അടുത്ത റോഡ് പലയിടത്തും സ്വകാര്യ കേബിൾ കമ്പനികളും കുത്തിക്കുഴിച്ചു. ഇതിനെതിരെ പോലും നടപടി സ്വീകരിച്ചില്ല. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നിയമം. അത് പാലിക്കാൻ പോലും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ മുൻകൈ എടുത്തുമില്ല. പഴകി ദ്രവിച്ച പൈപ്പിന്റെ മുകളിലൂടെയാണ് റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ ടാറിംഗ് നടത്തിയത് എന്നായിരുന്നു പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. എന്നാൽ റോഡിന്റെ നിർമ്മാണത്തിലുണ്ടായ അപാകതയാണ് ഇതിന് കാരണമെന്ന് ആർക്കും മനസ്സിലാകും. മിക്കയിടത്തും റോഡിൽ നിന്നും ടാറ് പൊള്ളി ഇളകിയ നിലയിലാണ്. ടാറിംഗ് പൂർത്തിയാക്കി ഒരു വർഷത്തിന് മുമ്പ് തന്നെ റോഡ് പലയിടത്തും ഇളകിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സാധാരണ ടാർ ഉപയോഗിച്ച് കുഴിയിൽ അടച്ച് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ കരാറുകാരനെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. റോഡ് കുണ്ടും കുഴിയുമായി യാത്രയ്ക്ക് ഏറെ ദുർഘടമായപ്പോഴും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്ക് കരാറുകാരനെ വെട്ടുകളിക്കാൻ തയ്യാറല്ല. ഇത്തരത്തിൽ റോഡ് ചെയ്തവരെ കരിമ്പട്ടിയിൽപ്പെടുത്തണമെന്നാണ്. എന്നാൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള നടപടികൾ പോലും പൊതുമരാമത്ത് വകുപ്പ് കരാറുകാരനോട് പറഞ്ഞ് ചെയ്യാൻ തയ്യാറായിട്ടുമില്ല. BM&BC ചെയ്യാൻ കരാറുകാരന് വേണ്ടത്ര പരിജ്ഞാനമില്ല എന്നതാണ് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ നൽകുന്ന മറ്റൊരു വിശദീകരണം. പത്തനംതിട്ടയിലെ കോളേജ് ജംഗ്ഷൻ മുതൽ കൈപ്പുട്ടൂർ ജംഗ്ഷൻ വരെ മിക്കയിടത്തും റോഡിന്റെ അവസ്ഥ ഏറെ ദുരിതമാണ്. റോഡിന്റെ ഇരുവശത്തും ഓട നിർമ്മിക്കണമെന്നായിരുന്നു കരാറിൽ ഉണ്ടായിരുന്നത്. മിക്കയിടത്തും ഓട നിർമ്മിച്ചില്ല. വേണ്ടത്ര വീതിയില്ലാതെയാണ് പലയിടത്തും റോഡ് ടാറിംഗും പൂർത്തിയാക്കിയത്. BM&BC ടാറിംഗ് നടത്തിയിടത്ത് പിന്നീട് സമാന്തരപ്പിലുള്ള പ്രതലത്തിൽ പലയിടത്തും നാടൻ പഞ്ചറൊട്ടിക്കൽ നടത്തിയതുകൂടിയാണ് വാഹനയാത്ര ഏറെ ബുദ്ധിമുട്ടാവുകയായിരുന്നു. പഞ്ചറൊട്ടിക്കൽ നടത്തിയത് പലതും ഇളകിപ്പോയി വൻ കുഴികളും രൂപപ്പെട്ടു കഴിഞ്ഞു. ഓടയില്ലാത്തതിനാൽ വെള്ളം റോഡിലൂടെ ഒഴുകിയതിനാലാണ് പലയിടത്തും റോഡ് പാടെ തകരാൻ ഇടയായിട്ടുള്ളത്. എന്നാൽ കരാറുകാർ നടത്തിയിട്ടുള്ള കൃത്രിമമായ പണിക്കെതിരെ നടപടി സ്വീകരിക്കാനോ അന്വേഷണം നടത്താൻ പൊതുമരാമത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ തയ്യാറാകാത്തത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത് Discover the world's finest bridal jewelry collection from Josco. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട മെട്രോ TV പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ TVയിലൂടെ തത്സമയം കാണാം.